ഹലോ യാവുമ്മ, ഗുഡ് മോർണിംഗ്. ഞാൻ കുറച്ചാളുമ്പ് ഒരു സ്കേറ്റ് ബോർഡ് വാങ്ങിച്ചു. അനക്കാതെ വെച്ചിരിക്കുകയായിരുന്നു. നടുതല്ലി വീണാലും കുഴപ്പമില്ല, പഠിച്ചിട്ട് തന്നെ ബാക്കിക്കാർ. അതിനു മുന്നേ ഞാൻ ചെയ്തൊരു ഡീറ്റെയിൽഡ് ലൈൻ ടാറ്റു വർക്കാണ് ഇപ്പോൾ കാണിക്കാൻ പോകുന്നത്. മായൻ സംസ്കാരവുമായി ബന്ധപ്പെട്ട ഒരു സ്നേഹത്തിൻ്റെ ദേവിയുടെ വർക്കാണ്. ഇതാണ് ഞാൻ ചെയ്ത വർക്ക്. വീട്ടിലിരുന്ന് ചെയ്യുന്നതുകൊണ്ട് തന്നെ 500 വാങ്ങിച്ചത്. കാരണം എനിക്ക് കറണ്ട് ബില്ലോ വാടകയൊന്നും കൊടുക്കേണ്ടയില്ലല്ലോ. എനിക്കാണെങ്കിൽ റോട്ട് ചെയ്ത് പിടിക്കാൻ പാടി. വല്ല വണ്ടിയും വന്ന് അതിൻ്റെ ഇടയിൽ കയറും. പിന്നെ നോക്കിയപ്പോൾ താണ്ടേ, ആഹാ, സേഫസ്റ്റ് പ്ലേസ് പഞ്ചായത്ത് കട. പഞ്ചായത്ത് കടയിൽ ഏറ്റവും സേഫ് താണ്ടേ ഈ ഇരിക്കുന്ന ഈ കൊച്ചു വാട്ടർ ടാങ്കാണ്. പക്ഷെ കയറാൻ പറ്റില്ല, അടിയിട്ട്. വിചാരിക്കണക്കല്ലാട്ടാ, നല്ല തെന്നലുണ്ട്. റെയിൽ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അമ്മ എന്നെ കാണിച്ച് പണിക്ക് പോണ്. എനിക്ക് സുഖം, വീട്ടിൽ ഇരുന്നാൽ മതി. ഇന്ന് നാളെ ആവട്ടെ, വീണ്ടും തല്ലിയ വർക്കുകളാണ്.